നമസ്കാരം, ഞാൻ നിപിൻ ദർവത്ത്. വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹം കഴിച്ചവരും കാണേണ്ട ഒരു വീഡിയോ ആണ് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ടോപ്പിക്. നടന്നൊരു സംഭവം പറയാം. ഒരു പെൺകുട്ടി കുറേ നാളുകൾക്ക് മുമ്പ് എന്നെ വിളിച്ചിരുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞാൻ വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷമായി, 2 കുട്ടികളുടെ അമ്മയാണ്. ഇവൾ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: കല്യാണം കഴിഞ്ഞ് 1 മാസം ഭർത്താവുമായിട്ട് വളരെ ഹാപ്പിയായി സന്തോഷമായി വീട്ടിൽ ജീവിച്ചു. ഇതിനിടയിൽ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായി ഏകദേശം ഒരു 4 അല്ലെങ്കിൽ 5 ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് വിസ വന്നു. അദ്ദേഹം വിദേശത്തേക്ക് പോയി. പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള സംസാരങ്ങളും ആശയവിനിമയങ്ങളും മുഴുവൻ ഫോണിലൂടെ മാത്രമായിരുന്നു. 9ാം മാസം കഴിയുമ്പോഴത്തേക്കും അദ്ദേഹം വന്നോളാം എന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ കമ്പനിയിലുള്ള എന്തോ തിരക്കുകളോ അവിടുത്തെ എന്തോ ചില പ്രഷറുകളോ ഒക്കെ കൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് വരാൻ സാധിച്ചില്ല. കുഞ്ഞുണ്ടായപ്പോഴും അദ്ദേഹത്തിന് ആ കുഞ്ഞിനെ കാണാനോ അല്ലെങ്കിൽ എൻ്റെ അടുക്കിൽ നിന്നിരിക്കാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. നൂലുകെട്ടിൻ്റെ സമയം ആയപ്പോഴാണ് അദ്ദേഹം ആ കുഞ്ഞിനെ കാണാനായിട്ട് എത്തുന്നത്. അങ്ങനെ 1.5 മാസം ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. തിരികെ പോകുന്ന സമയത്ത് വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ 2ാമത്തെ കുട്ടിക്ക് ജന്മം നൽകുന്ന സമയത്തും അച്ഛൻ സ്ഥലത്തില്ല, അദ്ദേഹം വിദേശത്താണ്. നീണ്ട ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഞാൻ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്തു. എൻ്റെ മനസ്സ് ഞാൻ പിടിക്കുന്നിടത്തല്ല എന്ന് എനിക്ക് തോന്നുന്നു. 2 തവണ ആത്മഹത്യാ ചിന്ത എൻ്റെ മനസ്സിലൂടെ വന്നുപോയി. പലപ്പോഴും ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ വിവാഹം കഴിച്ച 1 മാസം മുതൽ ഇത്രയും നാൾ വരെ ജീവിതത്തിൽ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ നേരിൽ കണ്ടത് ആകെ 8ഓ 9ഓ മാസങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രമാണ്. 8ഓ 9ഓ മാസം മാത്രം. ബാക്കിയുള്ള സമയങ്ങൾ മുഴുവൻ ഫോണ് വഴിയും ദൂരത്ത് നിന്നുള്ള കമ്മ്യൂണിക്കേഷനാണ്. എൻ്റെ സ്പെഷ്യൽ ഒക്കേഷനുകളോ എൻ്റെ സങ്കടങ്ങളോ എൻ്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും നേരിൽ കണ്ട് മനസ്സിലാക്കാനോ അത് ഷെയർ ചെയ്യാനായിട്ടോ ഒരു കൃത്യമായ ഒരു സംവിധാനം ഇല്ലാണ്ടായിപ്പോയി. എപ്പോഴും ഭർത്താവിൻ്റെ അമ്മയെയും അച്ഛനെയും പ്രീതിപ്പെടുത്തി എനിക്ക് ജീവിക്കേണ്ട ഒരു ഗതി. ഞാൻ പഠിച്ച ഒരാളാണ്, പക്ഷേ ഈ 2 കുഞ്ഞുങ്ങളെയും കൊണ്ട് അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും നോക്കി എനിക്ക് ഈ വീടിനകത്ത് ഇരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കുട്ടികൾ കുസൃതികൾ ഇത്തിരി കൂടുതലുള്ളവരാണ്. ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കണ്ണ് നിറഞ്ഞ് കുറേയധികം സംസാരിച്ചു. അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി: ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അത് ചില ഭർത്താക്കന്മാർക്ക് അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ അറിയാമായിട്ടും കണ്ണടയ്ക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ അവരെ അങ്ങനെ എത്തിക്കുന്നതായിരിക്കാം. 1ാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വിവാഹമെന്ന് പറയുന്ന മനോഹരമായ സംവിധാനത്തിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് അവർ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു സംവിധാനത്തിൽ ഒന്നിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1ാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുന്ന ഇടത്ത് തന്നെയുള്ളൂ അതിൻ്റെ ഇമ്പോ. കാര്യം ഭാര്യയുടെ ഇമോഷൻസും ഭർത്താവിൻ്റെ ഇമോഷൻസും ഭർത്താവിൻ്റെ ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹവർത്തിത്വത്തോടെ ജീവിക്കുന്നിടത്ത് മാത്രമേ ആ കുടുംബം ഇമ്പമുള്ളതായി മാറുകയുള്ളൂ. അവിടെ വളരുന്ന കുട്ടികളും അച്ഛൻ്റെ ലാളനയും അമ്മയുടെ ലാളനയും ഒക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി വേണം വളരാനുള്ളത്. എന്നാൽ ചില പോയിൻ്റുകൾ ഒന്ന്, നോർമലി ഒരു പെൺകുട്ടി അന്യ വീട്ടിലേക്ക് അവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും ഭർത്താവിൻ്റെയും ചിലപ്പം സഹോദരൻ്റെയും സഹോദരിയുടെയും ഒക്കെ ഇടയിൽ ഒരു പുതിയ അംഗമായിട്ട് വരുന്ന സമയത്ത് അവൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില മൊമെൻ്റുകളിൽ ഒരു ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ചെയ്യേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങൾ. സാധാരണ പുരുഷന്മാർ അവരുടെ സ്പെഷ്യൽ ഒക്കേഷൻസ് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും കൊണ്ടു നടക്കാറില്ല. പക്ഷേ സ്ത്രീകൾക്ക് അവരുടെ ചെറിയ ചെറിയ ഒക്കേഷനുകൾ ഒക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ആ ഒക്കേഷനുകളിൽ ചില സർപ്രൈസുകൾ കൊടുക്കാനായിട്ടും അത് ഓർത്തിരിക്കാനായിട്ടും അവർക്ക് അവരുടെ മനസ്സിലെ സന്തോഷങ്ങൾ എന്നൊക്കെ പറയുന്ന ചെറിയ നമ്മൾ നിസ്സാരമായി കാണുന്ന പുരുഷന്മാർ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യങ്ങൾ. അതിനൊക്കെ കുടുംബജീവിതത്തിൽ കുറച്ച് അങ്ങനെയൊക്കെ ഒന്നായി തീരാനായിട്ട് ശ്രമിക്കണം. സ്പെഷ്യൽ ഒക്കേഷൻസ് ഗംഭീരമാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഭർത്താവായി മാറുക. നമ്പർ 2, കുറച്ച് ക്വാളിറ്റി ടൈംസ് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുറച്ച് ക്വാളിറ്റി ടൈംസ്, അതായത് ഒരുപാട്
മുഹൂർത്തങ്ങളിലൂടെയാണ് ഒരു ദിവസം കടന്നു പോവുക. 24 മണിക്കൂറിൽ ഒരു 13 14 മണിക്കൂറാണ് നമ്മൾ ഓൺ ആയിരിക്കുന്നത്. ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ ഉറങ്ങുകയാണ്. എങ്കിൽ ഇതിനിടയിൽ നമ്മുടെ ഒരുപാട് സംഘർഷങ്ങളിലൂടെയാണ് ഒരു ദിവസം ഇങ്ങനെ പോകുന്നത്. പക്ഷേ ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടിയിട്ട് ഒരു ബെഡ്റൂമിലെ സ്വകാര്യ നിമിഷങ്ങൾക്കും അപ്പുറത്ത് കുറച്ച് ക്വാളിറ്റി ടൈംസ്, അതായത് സംസാരിക്കാൻ, മനസ്സ് തുറന്ന് മിണ്ടാൻ, ചില ഇമോഷണൽ വൈകാരിക നിമിഷങ്ങളെ കൃത്യമായിട്ടൊന്ന് ചേർത്ത് പിടിക്കാൻ, സങ്കടങ്ങൾ തുറന്ന് പറയാൻ, അതിൻ്റെ സൊല്യൂഷൻ കിട്ടുമോ കിട്ടാതിരുന്നാലും ഒരു ആശ്വാസമാക്കുന്ന രീതിയിൽ കുറച്ച് നേരം നിൽക്കാനായിട്ടൊക്കെ മനസ്സ്, അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ഭർത്താവായി മാറുക. നമ്പർ 3, ഡീപ്പ് കോൺവെർസേഷൻ. നിങ്ങൾ ഒരു പക്ഷേ വിദേശത്തായിരിക്കാം, ഭാര്യ നാട്ടിലായിരിക്കാം, പക്ഷേ ഡീപ്പ് കോൺവെർസേഷൻ എന്ന് പറഞ്ഞാൽ ഈ 24 മണിക്കൂറിൽ നമ്മൾ 13 14 മണിക്കൂർ നമ്മൾ ഓണായിരിക്കുന്ന സമയത്ത് നമ്മളിൽ സംഭവിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഒരു ചെറിയ പേഴ്സൻറ്റേജെങ്കിലും തൻ്റെ പാർട്ണറോട് തുറന്ന് പറയാൻ സമയം കണ്ടെത്തുക. അതുപോലെ തിരിച്ചും അവരുടേതായ നിമിഷങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് അത് കേൾക്കാനായിട്ടുള്ള മനസ്സ് കാണിക്കുക. നമ്പർ 4, എപ്പോഴും എല്ലാവരും പറയുന്നതാണ്, സ്ത്രീകൾ കൂടുതലായി കെയർ ആഗ്രഹിക്കുന്നു. എല്ലാവരും അങ്ങനെയല്ല, എന്നാൽ ഭൂരിഭാഗമുള്ള സ്ത്രീകൾക്കും ഭർത്താവിൻ്റെ അടുക്കൽ നിന്നൊരു വലിയ കെയർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കെയർ കൊടുക്കാതെ വരുന്ന സ്ഥലത്ത് അവരുടെ മനസ്സ് ഭയങ്കരമായി അസ്വസ്ഥമാകും. അപ്പോൾ നല്ലൊരു ഭർത്താവ് എന്ന നിലയിൽ കുറച്ച് കെയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ പാർട്ണർക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചില വീടുകളിൽ അമ്മയോടായിരിക്കും ഭർത്താവിന് ഏറ്റവും കൂടുതൽ താല്പര്യം അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ചിലപ്പോൾ അനുജനോടായിരിക്കാം, അല്ലെങ്കിൽ അനുജത്തിയോടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുട്ടികളോടായിരിക്കാം ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ്. അവർ പറയുന്നത് കേൾക്കൂ, അല്ല അവർ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ, എൻ്റെ ഭാര്യ പറയുന്നതൊന്നും ശരിയല്ല, ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്തയുള്ള ഭർത്താക്കന്മാരുണ്ട്. ഏതോ നിമിഷത്തിൽ കയറിക്കൂടിയ ആ പെൺകുട്ടിയെ നിങ്ങളുടെ സഹസഞ്ചാരിയായി മാറ്റിയിട്ട് വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയും വാക്കുകൾ മാത്രം കേട്ട് അവർക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഇപ്പുറത്തിരിക്കുന്ന ആളുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടാവാം. അവർ അവോയ്ഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ വന്നു തുടങ്ങുമ്പം, ഞാൻ ആരുമല്ല, എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെടുകയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലൂടെ വന്നു പോയിക്കൂടെ. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാക്സിമം ഉണ്ടാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക തൻ്റെ പാർട്ണർക്ക്. അടുത്തൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജീവിതത്തിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് വേണം, പരസ്പരം ഒരു ട്രസ്റ്റിലായിരിക്കണം ജീവിക്കേണ്ടത്. അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു കള്ളത്തരങ്ങളും ചെറിയ ചെറിയ സ്വകാര്യമായ നിമിഷങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ തുറന്ന് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെയൊക്കെ സംഭവിച്ചു പോയെന്ന് വരാം. പക്ഷേ പാർട്ണറുടെ അടുക്കൽ, പാർട്ണർ നിങ്ങൾ പഠിച്ചതുപോലെ നിങ്ങൾ കണ്ട ലോകം പോലെ തന്നെ അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ മറന്നു പോകരുത്. കാരണം അവരുടെ വിഡ്ഢികളാക്കാൻ വേണ്ടി പലപ്പോഴും പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് കൊണ്ടു നടക്കാറുണ്ട്. പക്ഷേ അതവർ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു തരത്തിൽ അതവർ മനസ്സിലാക്കിയെടുക്കും. മറ്റാരുടെയെങ്കിലും വാക്കുകളിലൂടെ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മിറുമിറുപ്പിലൂടെ അത് അവർ മനസ്സിലാക്കിയെടുത്താൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന പെയിൻ വളരെ വലുതാണ്. പിന്നീട് നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൽ മുമ്പുണ്ടായിരുന്ന 90% എന്ന് പറയുന്നത് 10% 8% കുറയുന്നിടത്ത് നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് അകന്നിരിക്കും. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു വലിയ ഗ്യാപ്പ് ഫീൽ ചെയ്യും. പിന്നീട് പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കുള്ളൊരു ഓട്ടമായിരിക്കും. അതുകൊണ്ട് ഹൈഡ് ചെയ്യാതിരിക്കാം. ചിലപ്പോൾ ഈ മദ്യപിച്ചിട്ടൊക്കെ ഇടയ്ക്ക് വീട്ടിലേക്ക് വരുന്ന ഭർത്താക്കന്മാരുണ്ട്, ഒക്കേഷനിലേ ഉള്ളൂ, ഭാര്യയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് കാട് കയറുന്ന സമയത്ത് ഭാര്യയ്ക്ക് ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒന്നുമല്ലെങ്കിലും ടെലിവിഷൻസും സീരിയലുകളും അല്ലെങ്കിൽ ഈ കറണ്ട് സിനാറിയോയിലുള്ള ഓരോ പ്രവർത്തനങ്ങളും വീഡിയോകളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് നിങ്ങളുടെ ഭാര്യ നിങ്ങളെപ്പോലെ തന്നെ എന്ന് കരുതുക. കാരണം ഒരു ഭാര്യയോ ഭർത്താവോ എങ്ങനെയാണ് വിഭിന്നമാകുന്നത്? ഒരിക്കലും വിഭിന്നമല്ല, ഡിഫറൻറ്റുമല്ല. കാര്യം നിങ്ങൾ എ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന റിസൾട്ട് എന്താണോ അതുതന്നെയാണ് ഭാര്യയുടെ മൊബൈലിലുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടുന്നത്. അപ്പം നോളജ് വയസ്സിലും കാഴ്ചപ്പാടുകളുടെ വയസ്സിലും അറിവിൻ്റെയും അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന വഴികളിലൂടെയെല്ലാം 100% ഈക്വലാണ്. പിന്നെ നമ്മൾ മാത്രം അവരെ ഹൈഡ് ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നിടത്ത് അവർക്കത് കണ്ടുപിടിക്കുന്നത് വലിയ പാടുള്ള കാര്യമല്ല. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാതലായിട്ടുള്ള കാര്യം ഇൻറ്റിമസിയും പാഷനും കമ്മിറ്റ്മെൻറ്റുമാണ്. ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ തുറന്നുള്ള സംസാരം, പാഷൻ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആൻഡ് സെക്ഷുവൽ ആയിട്ടുള്ള ബന്ധം, കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ഭാര്യയാണ് ഇതെൻ്റെ ഭർത്താവാണെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സമയത്തുള്ള ഒരു ആർജവം. ഈ മൂന്നും 100% ആയി നിലനിൽക്കുന്നിടത്ത് തീർച്ചയായിട്ടും
ആ കുടുംബ ബന്ധം ഗംഭീരമായി പോകും. ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഹാവ് എ ഗ്രേറ്റ് ഡേ. ഗുഡ് ബൈ.